ഗവൺമെന്റിന് ശിക്ഷ റൂൾസ് കാരണം നമ്മൾ ഫോളോ ചെയ്യും. ഇതൊരു സുഖമാട്ടോ ഓർമ്മ മാത്രമല്ല. ഈ കാണുന്ന പോള നിൽക്കുന്നത് അറിയാമല്ലോ AC കനാലാണ്. ഇത് ഒരുപാട് ആ റോഡിൻ്റെ അതിനുശേഷം വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണെന്ന് തോന്നുന്നു റോഡിൽ. സാധാരണ ചെറിയ വാഹനങ്ങൾക്കും കാറുകൾക്കും ബൈക്കുകൾക്കും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും പോകാൻ വേണ്ടി. ഈ കിടക്കുന്ന ട്രാക്ടറുകളാണ് കൂടുതലായിട്ട് ഗതാഗതം നടത്തിക്കൊണ്ടിരിക്കുന്നത് വെള്ളം കയറിയ സ്ഥലങ്ങളിലേക്ക്. നിങ്ങൾ പോയിട്ടോ, എനിക്ക് വെള്ളത്തിൽ ഇന്ന് സൺഡേ ആയിട്ട് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ചെറിയ റൈഡാണ് പ്ലാൻ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ലാസ്റ്റ് റൈഡിൽ നമുക്കൊന്ന് ആലപ്പുഴ റോഡ് എങ്ങനെയാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് നോക്കിയിട്ട് വരാം. കാര്യം കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് ശേഷം ഈ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് ശേഷം ഇതുവരെ റോഡ് ഓപ്പൺ ചെയ്തിട്ടില്ലായിരുന്നു എന്നാണ് കേൾക്കുന്നത്. കാര്യം വെള്ളം കയറി റോഡ് ബ്ലോക്കായിരുന്നു. അപ്പോൾ അവിടുത്തെ ആ കണ്ടീഷനൊക്കെ എന്താണ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് വന്ന് കാണാൻ സാധിക്കാത്തവർക്കൂടെ അതൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എടുത്ത് നിങ്ങളുടെ അടുത്ത് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. മഴയൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് മാറിയിട്ടുണ്ട്. നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് നല്ല റൈഡെന്ന് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ റോഡ് ബ്ലോക്കാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ കൂടെ നോക്കിയാൽ കാണാം റോഡ് ക്ലോസ്ഡ് എന്നുള്ള ഒരു ബോർഡൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ നടുക്കായിട്ട് VP ഒക്കെ വെച്ച് വൺ സൈഡ് ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇപ്പോഴും പൂർണ്ണമായിട്ടും അത് തുറന്നു കൊടുത്തിട്ടില്ല റോഡ്. ഈ കാണുന്ന പോള നിൽക്കുന്നത് അറിയാമല്ലോ AC കനാലാണ്. ഇത് ഒരുപാട് ആ റോഡിൻ്റെ അതിലും ഉയരത്തിലാണ് ഇപ്പോൾ അതിൽ നിൽക്കുന്ന ആ പോളയൊക്കെ നിൽക്കുന്നത്. സാധാരണഗതിയിൽ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും വെള്ളം താഴുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഹൈറ്റും കുറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഈ റോഡ് ലെവലിലാണ് വെള്ളം നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇത് റോഡിൻ്റെ മുകളിലായിട്ട് ലെവലിൽ നിൽക്കുന്നത്. ഈ റോഡിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബാക്കി ശേഷിപ്പാണ് ഈ നമ്മൾ കാണുന്നത് റോഡിൻ്റെ സൈഡിലായിട്ടൊക്കെ. മിക്ക വീടുകളിലും വളരെ ബുദ്ധിമുട്ടാണ് വെള്ളം കയറി. കഴിഞ്ഞ തവണത്തെ വെള്ളപ്പൊക്കത്തിന് ശേഷം റോഡ് പുതിയതായിട്ട് ഒന്ന് ടാർ ചെയ്തിരുന്നു. അതല്ലാതെ വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അന്ന് പറയുന്ന കേട്ടു പുതിയതായിട്ട് ആലപ്പുഴ തൊട്ട് ചങ്ങനാശ്ശേരി വരെ ഒരു മേൽപ്പാലം പോലെ പണിഞ്ഞാൽ അല്ലെങ്കിൽ പണിയാനൊരു പദ്ധതി ഉള്ളതായിട്ട് പറയുന്നത് കേട്ടു. ഇപ്പോഴത്തെ അവസ്ഥയിൽ അതിനെക്കുറിച്ച് പുതിയ ഒരു ഐഡിയയും ഇല്ല, അതിനെക്കുറിച്ച് ഒരു ന്യൂസും ഇല്ല. എന്താണെങ്കിലും വരും വർഷങ്ങളിൽ എനിക്ക് തോന്നുന്നത് ഈ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ
ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് മാർഗം നമുക്ക് പോകാൻ സാധിക്കത്തില്ല എന്നാണ് ഈ ഒരു കണ്ടീഷനിൽ തുടരുമ്പോൾ. ഇപ്പോഴും പലയിടത്തും വെള്ളക്കെട്ടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോഡ് എനിക്ക് തോന്നുന്നു മുഴുവനായിട്ടും ഗതാഗത യോഗ്യമായിട്ടുമില്ല. ഇത് മങ്കൊമ്പ് വരെയാണ് നമുക്ക് നോർമലി വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കുന്നത്. ഈ കിടക്കുന്ന ട്രാക്ടറുകളിലാണ് കൂടുതലായിട്ട് ഗതാഗതം നടത്തിക്കൊണ്ടിരിക്കുന്നത് വെള്ളം കയറിയ സ്ഥലങ്ങളിലേക്ക്. കാര്യം സാധാരണ വാഹനങ്ങൾ കടന്ന് എത്തത്തില്ല. അതുകൊണ്ട് നമ്മൾ കണ്ട ആ ട്രാക്ടറുകളിലൊക്കെയാണ് ഈ ഒരു വെള്ളക്കെട്ടിനെ മറികടക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്താണെങ്കിലും മിക്കയിടത്തെയും ആ ഒരു വെള്ളക്കെട്ടൊക്കെ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ ആ ഒരു വെള്ളപ്പൊക്കത്തിൻ്റെ അത്രയും കാഠിന്യം ഇല്ലെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ലൊരു തരത്തിൽ തന്നെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹോണ്ടയുടെ ഷോറൂം ഉണ്ടായിരുന്നതൊക്കെ എനിക്ക് തോന്നുന്ന കുറേ നാളായിട്ട് തന്നെ നിർത്തിയെന്ന് തോന്നുന്നു. ഈ വെള്ളത്തിൻ്റെ ഈ പ്രശ്നം കൊണ്ട് കുറേ ദിവസങ്ങളായിട്ട് തന്നെ ഇത് ഓപ്പൺ ആകുന്നില്ലായിരിക്കാം. ഏവീസൊക്കെ പൂർണ്ണമായിട്ടും അടച്ചു കിടക്കുകയാണ്. ശരിക്കും ഒരു വെള്ളപ്പൊക്കമൊക്കെ വന്നാൽ ഇവിടെ വളരെ നാളുകളത്തേക്കാണ് ആളുകൾക്ക് ദുരിതമുണ്ടാക്കുന്നത്. ശരിക്കും കുട്ടനാട്ടുകാരല്ലെങ്കിൽ ആലപ്പുഴക്കാർ വെള്ളപ്പൊക്കത്തിൽ ഒക്കെ നല്ലതായിട്ട് അതിജീവിച്ച് കിടക്കുന്നവരാണ്. എന്നാൽ കൂടെ ഇപ്പോഴായിട്ട് വരുന്ന വെള്ളപ്പൊക്കമുണ്ട് ശരിക്കും അവരുടെ കുറേ അധികം ദിവസങ്ങൾ തന്നെയാണ് ജോലി ചെയ്യുന്നത്. എതിരായിട്ട് ഒരു ട്രാക്ടറിൽ നിറയെ ആളുകളെയൊക്കെ കയറ്റിക്കൊണ്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അടുത്ത ഒരു സ്റ്റോപ്പ് വരെ നമ്മൾക്ക് നോർമലായിട്ട് ബൈക്കും കാറും ഒക്കെ യാത്ര ചെയ്യത്തുള്ളൂ എന്നാണ്. ഈ ഒരു കണ്ടീഷനിലാണ് ഇവിടെ വാഹന ഗതാഗതം. മുമ്പിൽ കാണുന്നത് അത്ര ചെറുതല്ലെങ്കിലും അത്യാവശ്യം നീണ്ടു കിടക്കുന്ന ഒരു വെള്ളക്കെട്ടാണ്. ബൈക്ക് ഇറക്കുന്നത് അത്ര സേഫാണ് എന്ന് എനിക്ക് ഉറപ്പില്ല. നിങ്ങൾ പോയിട്ട് വാ, എനിക്ക് വെള്ളത്തിൽ
എന്താണെങ്കിലും വെള്ളക്കെട്ടിലോട്ടൊന്ന് ഇറങ്ങി നോക്കാം നമുക്ക്. ബൈക്ക് വല്ല ഇവിടെ ഓഫായി പോയാൽ നല്ല രസമായിരിക്കും. എക്സോസ്റ്റിലൊക്കെ വെള്ളം കയറി എന്താ അവസ്ഥ പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ ഉറപ്പൊന്നുമില്ല. കഴിഞ്ഞ തവണത്തെ വെള്ളപ്പൊക്കത്തിന് ബൈക്ക് നമുക്ക് ഇവിടം വരെ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഈ റോഡിലൊന്നും ആദ്യം കയറി വെള്ളം ഇറങ്ങിയതിന് ശേഷം ഈ റോഡൊക്കെ ഫ്രീ ആയിരുന്നു. കുറച്ച് ഏകദേശം ഈ ഒരു കാണുന്ന സ്ഥലം തൊട്ടായിരുന്നു വെള്ളക്കെട്ട് തുടർന്നിരുന്നത്. എന്തായാലും വണ്ടി തിരിക്കാനുള്ള പ്ലാനിലാണ്. ഇനിയും മുമ്പോട്ട് പോയാൽ നല്ല കിടിലം വെള്ളത്തിലോട്ടാകും. എന്താണെങ്കിലും നമ്മുടെ 2 പിള്ളേരും മുമ്പോട്ട് പോയിട്ടുണ്ട്. ബൈക്ക് കൂടുതലായിട്ട് ഇനിയും വെള്ളത്തിൽ ഇറക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇനി ആ വഴിക്ക് പോകാൻ ശ്രമിക്കുന്നില്ല. ലോറി വന്ന് ചെളിയൊക്കെ അടിച്ച് പോവാണ്. മുമ്പോട്ടൊരു സാഹസത്തിന് മുതിരാതെ ഞാൻ തിരിച്ചു പോയിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ 200ഉം 390യും കൂടെ വെള്ളത്തിൽ മുമ്പോട്ട് തന്നെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ക്ലോസ് ചെയ്യുന്നില്ല വീഡിയോ. നമ്മളിവിടെ ബൈക്ക് റൈഡ് സ്റ്റോപ്പ് ചെയ്ത് ബൈക്ക് തിരിച്ച് അടുത്ത കരയിൽ നിർത്താൻ പോവാണ്. എന്താണെങ്കിലും ഒരു കാലൊക്കെ വെള്ളത്തിൽ മുങ്ങി ഷൂവൊക്കെ നനഞ്ഞു. ഇതിനോട് തൽക്കാലം നമുക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം.